ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു നെസസ് വേൾഡ്. ഇന്നിവിടെ എത്തിയിട്ടുള്ളത് ഒരു ഗിഫ്റ്റ് അൺബോക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇത് എൻ്റെ എൽഡർ ബ്രദർ അയച്ചിട്ടുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ എന്താണ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇക്കൊക്കെ കുവൈത്തിലാണ്, ആൾ കുവൈത്തിൽ നഴ്സാണ്. ഇതാട്ടോ എൻ്റെ ഇക്കാക്ക, ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇക്കാക്ക് ഇത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് നാളായി. കാരണം കൊറോണയുടെ കാരണം കൊണ്ട് തന്നെ ഫ്ലൈറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് സംഭവം ഡിലേ ആയിട്ടുള്ളതാണ്. ഒരു ബോക്സ് പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തുറന്ന് നോക്കാം. ഇക്കൊക്കെ അയച്ചിട്ടുള്ളത് ഫോണാണ്, സാംസങ് നോട്ട് 10 ലൈറ്റ്. ഓക്കെ, താങ്ക് യു സോ മച്ച് ഇക്കാക്ക. ഫോണിൻ്റെ കൂടെ ഒരു സംഭവം കൂടെ അയച്ചിട്ടുണ്ട്, ബ്ലൂടൂത്ത് ട്രൈപോഡ് സെൽഫി സ്റ്റിക്ക്. ഓക്കെ, രണ്ടായിട്ടും യൂസ് ചെയ്യാം. സെൽഫി സ്റ്റിക്കായിട്ടും അതുപോലെ ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. ആദ്യം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അത് നോക്കേണ്ടി വരും. പിന്നെ സ്റ്റാൻഡൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഫോണൊന്ന് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ ഇജക്റ്റ് പിന്ന് കാണുന്നുണ്ട്. പിന്നെ ഫോണിൻ്റെ കേസ് ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കേസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ സൂപ്പർ ഫാസ്റ്റിംഗ് ചാർജറാണ് വരുന്നത്. പിന്നെ ചാർജറിൻ്റെ കേബിള് ബോത്ത് സൈഡ് സി ടൈപ്പാണ് കാണിക്കുന്നത്. പിന്നെ ഒരു ഹെഡ്സെറ്റും കൂടെ ഉണ്ട്. സാംസങ് നോട്ട് സീരീസിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് എസ് പെന്നാണ്. അപ്പോൾ അത് ഇതിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ 2 എസ് പെന്നിൻ്റെ നിബ് കൂടെ ഉണ്ട്. നിബ് ഇൻസേർട്ട് ചെയ്യാനുള്ള അതിൻ്റെ ഒരു ക്ലിപ്പ് കൂടെ കാണുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ. പിന്നെ 8 GB റാമാണ് ഇതിന് വരുന്നത്. പിന്നെ 128 GB ഇന്റേണൽ ഫോൺ മെമ്മറി. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് കാണുന്നത്.
ഫോൺ ചാർജ് ചെയ്തതിന് ശേഷം അതിൻ്റെ ക്യാമറ ക്ലാരിറ്റി ഒക്കെ ഒന്ന് നോക്കാം. ഇതിക്കൊക്കെ മേടിച്ചിട്ട് കൺട്രി ലോക്കൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ആൾ. അപ്പോൾ നല്ല ക്ലാരിറ്റി തന്നെ ഉണ്ട് കേട്ടോ ഫോട്ടോ ഒക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷനും ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ. താങ്ക് യു. അസ്സലാമു അലൈക്കും.